മാധവി, എടി മാധവി. അമ്മേ ഉമ്മ. എടി നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ വാടകക്കാരെ കയറ്റി താമസിപ്പിച്ചത്? എടി ഇങ്ങനെ വന്നവന്മാരടി ഇവിടുത്തെ ആളുകളായത്? എന്നിട്ട് നിനക്ക് മതിയായില്ല അല്ലടി? മര്യാദക്ക് ഈ വണ്ടി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം തല്ലി പൊളിക്കും. എടാ നിന്നെ ഞാൻ, അയ്യോ എടാ പൊന്നുമർത്ത സൂറാബായ്. ഈ സൂറാബായ് ജീവിച്ചിരിക്കുമ്പോ എന്റെ വീട് വാടകയ്ക്കൊടുക്കാൻ നിന്നോട് ആരണ്ടി പറഞ്ഞത്? ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല ഉമ്മയോട്. സത്യം ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ലേ? ഉമ്മയോട് ചോദിക്കാതെ ഉമ്മയുടെ വീടൊക്കെ ഞാൻ വാടകയ്ക്ക് കൊടുക്കും. ഉമ്മ കൊടുത്തു കൊടുത്ത് വാടകയ്ക്ക് കൊടുത്ത്. നിന്നോട് ചോദിച്ചു എന്താ ഉമ്മേ, തലയ്ക്ക് നല്ല വെളിവില്ലാത്ത ഒരു ഉമ്മയാ. അതല്ല, വീട് വാടകയ്ക്ക് തരുമോ നേരിട്ട് അങ്ങ് ചോദിച്ചാ മതി. സ്വാമി വാ. എന്താ സ്വാമി ഇത്? സ്വാമി എന്നെക്കുള്ള പ്രഭ വന്നേ ഇങ്ങോട്ട് ആണോ? ദാ ചോദിക്ക്, ഇതാണ് വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നവര്. ഇങ്ങോട്ട് വന്ന് ചോദിക്കു സ്വാമി, ചോദിക്ക്. അതെ, ഞങ്ങൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നവരാ. ഉമ്മയോട് ചോദിക്കാൻ വരികയായിരുന്നു, അപ്പോഴാ ഉമ്മ വിളിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അനുവാദം തരണം. നീ എന്ത് പണിക്ക് അവിടെ വന്നിരിക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് എന്താ അവിടെ പണിയെന്ന്? കഥ കഥ എഴുതുന്ന പണിയാണ് ഉമ്മ. കഥ എഴുതുന്ന പണിയാണോ? ആ, അപ്പൊ എപ്പോഴും ഉമ്മക്ക് കഥ കേക്കാലോ. പിന്നെന്താ മോനെ പേരെന്താ? കൃഷ്ണമൂർത്തി എന്നാ. കൃഷ്ണമൂർത്തി അല്ല, കൃഷ്ണമൂർത്തി. അത് തന്നെയാ, ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പേ ഉള്ളേ. കൃഷ്ണമൂർത്തി എന്ന് പറയാൻ എം എ വരെ ഒന്നും പഠിക്കണ്ട, നാക്കൊന്ന് പഠിച്ചാ മതി. എന്താ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? നാക്കൊന്ന് പഠിച്ചാ മതി. നാക്ക് പഠിക്കാനല്ലേ പറഞ്ഞത്? ചാക്ക് പിടിക്കാനാ? ചാക്ക് ഞാൻ പിടിക്കാല്ലോ, ഞാൻ പിടിക്കാം. ആ പിന്നെ ഒരു കാര്യം, താമസിക്കുന്നതൊക്കെ കൊള്ളാം. ഉമ്മാക്ക് വാടക തരണം. അതിനെന്താ? അതിപ്പോ തന്നെ തന്നേക്കാം. ഇതാ അഡ്വാൻസ് ആയിട്ട്. എന്താ സ്വാമി? ഏതാ ഈ ഉമ്മ? അതാ മൂസാസേട്ടന്റെ ഉമ്മ. ഇതിന്റെയൊക്കെ ഉടമസ്ഥനില്ലേ മൂസാസേട്ട്? അയാളുടെ ഉമ്മയാ സൂറാബായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? മകം വലിയ കോടീശ്വരനായിട്ടെന്താ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ട് ഉമ്മയെ ചവിട്ടി പുറത്താക്കി. എന്നിട്ടാ ഇപ്പൊ ഞങ്ങളെയൊക്കെ കുടിയൊഴിപ്പിക്കാൻ നടക്കുന്നത്? പെറ്റതല്ലേ വിടാത്തവനാ, പിന്നെ ഞങ്ങളെയൊക്കെ വിടുവോ? അനുഭവിക്കും, ഇതിനൊക്കെ അവൻ അനുഭവിക്കും. അവൻ മാത്രമല്ല, അവന് വേണ്ടി നടക്കുന്നവരും അനുഭവിക്കും. അല്ലെങ്കിൽ കണ്ടു സ്വാമി, അവിടെ എന്താ പണി? ആ സാധനം എടുത്തോണ്ട് വാ. ആ വേണ്ട വേണ്ട, പുറകോട്ട് ഇറങ്ങണ്ട. ആദ്യമായിട്ട് താമസിക്കാൻ വരുമ്പോ വെച്ച കാല് പുറകോട്ട് വെക്കാൻ പാടില്ലെന്നാ. പോന്നോളൂ, ഞാനിങ്ങോട്ട് മാറി തന്നേക്കാം. പോന്നോളൂന്നേ. സ്വാമി,
ഞാൻ പോയി നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ഇതൊക്കെ ആ പെണ്ണിന്റെ, ഇത് ഒന്നെടുത്ത് പുറത്തു വെച്ചേക്ക്, ആ പെണ്ണെടുത്തും നോക്കുള്ളൂ. വേണ്ട വേണ്ട വേണ്ട, ആ പെണ്ണിന്റെ സാധനമൊക്കെ താഴെ എടുത്ത് കൊടുത്താ മതി. ആരെങ്കിലും വന്ന് കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഞാൻ അതുകൊണ്ട് ഓക്കെ, വേറെ ഒരാണെങ്കിലും. അയ്യേ, നീയാ? നീ എന്തിനോട് വന്നു? അതുകൊള്ളാം, കിടന്ന് വിളിച്ച് കൂവിട്ട് ഇപ്പൊ സഹായിക്കാൻ വന്നതായ കുറ്റം. സഹായിക്കാൻ തന്നെ ആരാ വിളിച്ചത്? ഞാൻ ജോസഫിനല്ലേ വിളിച്ചത്? അയ്യേ, ഈ വാതിൽ ആരാ അടച്ചത്? ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ. എടോ, താൻ ഇവിടെ എന്ത് നോക്കി നിൽക്കായിരുന്നു? കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നോ? കുഴപ്പമില്ല, എന്ത് കുഴപ്പമില്ലെന്ന്? എടോ, ഈ പെണ്ണ് ആരുമില്ലാത്ത തക്കം നോക്കി അകത്ത് കയറി കഥാണച്ചു. അനാവശ്യം പറയരുത്, അങ്ങനെ തക്കം നോക്കി വന്ന് കയറുന്നില്ല. സ്വാമി വിളിച്ചാ ഞാൻ വന്നത്. കുഴപ്പമില്ല, ഈ പ്രായത്തൊക്കെ ഉണ്ടാവും. എന്ത് കുഴപ്പമില്ലെന്നോ? അവളാ വന്നത്, സത്യം. അവളാ കയറി കഥ അടച്ചത്. കഥ കടച്ചത് അവളല്ല, ഞാനാ. ആരും വന്ന് കാണ്ടാന്ന് കരുതി ഞാൻ ബുദ്ധിമുട്ട് പറച്ചതല്ലേ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? എന്താ ഞാനല്ല സ്വാമിയല്ലേ, അത് മറ്റുള്ളവർ കാണ്ടാന്ന് എറിഞ്ഞ കഥ അടച്ച് കുത്തിയിട്ടു. അതെന്താ വലിയ കുറ്റം? എന്ത് കണ്ടു? ഉമ്മേ, മര്യാദക്കണേ മര്യാദക്ക്. ഇല്ലെങ്കിൽ ഞാൻ മഹാ ചീത്ത. അതെനിക്കറിയാണോ താ ചീത്തയാണെന്ന്? പക്ഷെ ഇത്രയും ചീത്തയാണെന്ന് എനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? പിന്നെ ഞാൻ ചീത്തയാണെങ്കിൽ എന്നെയാണ് പറഞ്ഞു വിട്ടേക്ക്. ഞാൻ ബംഗാളിക്ക് പോകണം. വെറുതെ എന്തിനാ എന്റെ കൂടെ കൂടിയിട്ട്? നല്ല മാണിക്കം പോലെ ഒരു സ്വാമി കൂടി ചീത്തയാവണേ. ഓ, അത് ശരി. തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടണം, അതിനുള്ള അടവാണല്ലേ. പറഞ്ഞുവിടാം, പറഞ്ഞുവിടാം. മതി, ഇടോ ചത്താല് ശരി. തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞുവിടില്ല. അങ്ങനെ താൻ രക്ഷപ്പെടണോ കെ കെ ജോസഫേ? അപ്പോഴേ എന്താ, എന്താ രണ്ടാളും ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. എന്തിനാ? എനിക്ക് ഇവിടേക്ക് ഒന്ന് തൂത്തുവാരണം. തൂത്തുവാരാ? മനസ്സിലായോ? തൂത്തുവായിരിക്കും കുട്ടി. അയ്യേ, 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 എന്തേ കളിക്കുന്നെ? ഇവിടെ വെള്ളപ്പൊക്കൊന്നുമില്ല. അഴിച്ചിട്ടെ, അഴിച്ചിടാൻ. ഇതെന്ത് പാടാ? എനിക്ക് തൂത്ത് വരണ്ടേ? തൂത്ത് വരുന്ന ചുഴി ഉണ്ടല്ലേ, അല്ലാതെ കാലം ഉണ്ടല്ലോ. ഇനി അതെ, ഇനി അതെ, ഞാൻ തൂത്ത് വരിക്കണം. പെണ്ണ് പോയേ. അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ? കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ. എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട. ആ ചൂലിങ് തന്നേരു സ്വാമി, ഞാൻ തൂത്തോളാന്നേ. കുട്ടി എന്തിനാ നിർബന്ധിക്കണേ? സ്വാമിക്ക് പുതിയായിട്ടല്ലേ, സ്വാമി തൂത്തോട്ടെ. അത് ശരി. ആഹാ, ഇത് പിടിച്ചേ, പിടിക്കണോ? എന്താ അടിച്ചു വാരാൻ? ഇങ്ങോട്ട് വന്നേ, ഒരു പണി എടുക്കുന്ന സമയത്തില്ല. എന്താ, എന്താ, എന്താ വിളിച്ചേ? ആരോട് വിളിച്ചു? പോയി നോക്കണോ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇത് ആണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാ. നിന്റെ കൈയും കാലും ക്യാമറയും കാണാനൊന്നുമല്ല ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. മേലാൽ ഇത്തരം വേഷം കെട്ടി ഗോടിപ്പൊടി കയറി പോയത് പൂളിയിൽ. അപ്പഴേ ഒന്ന് നിന്നേ. എന്താ പറഞ്ഞത്? വേഷം കെട്ടുമായിട്ട് ഈ കോവണിപ്പൊടി കയറരുതെന്നോ? അയ്യടാ, ഇതെന്റെ വീടാ, എനിക്ക് ഇഷ്ടമുള്ളത് പോലെ ഞാൻ ഇവിടെ നടക്കും. വേണമെങ്കിൽ തുണിയില്ലാണ്ടും ഇവിടെ കിടന്ന് ഓടും. അതൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ താമസിച്ചാ മതി. ഈശോയെ പറഞ്ഞ പോലെ അവള് തുണിയിലാണ്ട് ഓടു. ഓടനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണോ? അവള് നടക്കും. ഛേ, അതൊക്കെ മോശല്ലേ. ഓടോ. ആ
ഒന്ന് അനങ്ങി നടക്കണോ മാപ്പിളേ? മാപ്പിള നിന്റെ അപ്പൻ. അയ്യോ എന്താ അനങ്ങി നടക്കണതാ സ്വാമിയേ? പൊന്നുണ്ണി വാവാവോ പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിൽ രണ്ടു വന്ന് നിൽക്കണോ? നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? നീ എന്താ ഈ കാണിച്ചു നിൽക്കണേ? അതന്നെ ഞാനും ചോദിക്കുന്നത്, എന്താ ഈ കാണിച്ചിരിക്കുന്നത്? എന്താ കുളിച്ചോണ്ടെന്ന് എന്റെ മേത്ത് ചവറ് കൊണ്ട് കൊട്ടിട്ട്. കൊട്ടിട്ടാ? ആര് കൊട്ടിട്ടു? സ്വാമി എന്നെ. ഞാനാ അഭിനയിക്കണ്ട അഭിനയിക്കണ്ട, ഞാൻ കണ്ടതാ സ്വാമി കൊണ്ടൊന്ന് കൊട്ടുന്നത്. തന്നോട് ആരാ പറഞ്ഞു പണിയാൻ? സ്വാമി അല്ലേ പറഞ്ഞത് ചവറ് കൊണ്ട് പുറത്തിട്ട്. പുറത്തിടാൻ പറഞ്ഞ പിന്നിന്റെ പുറത്താണോ കൊണ്ടിരുത്? ഉണ്ണി എന്താ ഇത്? എന്റെ ഉണ്ണി നീ എന്ത് കാണിച്ചു വന്ന് നിൽക്കുന്നത്? എന്നോടല്ല, ദേ അമ്മയുടെ വാടാക്കാരോട് ചോദിക്ക്, ഞാൻ കുളിച്ചോണ്ട് നിൽക്കുമ്പോ അവരെന്താ കാണിച്ചെന്ന്. എന്റെ ദൈവമേ, എന്താ സ്വാമി ഇത്? ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്? വെറുതെ ബഹളുണ്ടാക്കണി, നടന്ന് നടന്ന് നിങ്ങളെ ഇല അനുസരിച്ചിട്ട് നാറ്റിക്കണ്ട. ഇലയെന്ന് മുള്ളിൽ വീണാലും മുള്ളിൽ നിന്ന് ഇലയിൽ വീണാലും കേട് നമ്മൾ ഈ മരത്തിനാണ്. അത് നിങ്ങൾ ആലോചിച്ചോളി. അതിനിപ്പോ ആരവിടെ ഇലയിൽ മുള്ളി? അതെ, അബദ്ധവശാൽ ഇയാള് ചവറ് കൊണ്ടിട്ടത് ആ കുട്ടിയുടെ ദേഹത്തായി പോയി. ഖേദമുണ്ട്. അയ്യോ അത്രേ ഉള്ളോ? എന്റെ ഉണ്ണി നിനക്ക് എന്താ? കുറച്ച് വെള്ളം കൂടെ കോരി കുളിച്ചാ പോരെ. അത് തന്നെ, അതിനായി ഏപ്പറത്തിന്റെ ബോസുമാരിങ്ങനെ നിൽക്കണ്. വൃത്തിയായിട്ട് വെള്ളം കോരി കുളിച്ചാലോ മോളെ. ഞാനേ 20 ബക്കറ്റ് വെള്ളം കോരി കുളിച്ചതാ, അതിപ്പൊ ഇവര് കോരി തരണം. 20 ബക്കറ്റാ? എന്നാ പിന്നെ നിന്നെ കോരി ബുദ്ധിമുട്ടണേ, കിണറ്റിലേക്ക് ഇറങ്ങി കുളിച്ച പോരെ. മതി മതി, താൻ പോയിട്ടെ ഒരു 20ഓ 25ഓ 30ഓ ബക്കറ്റ് വെള്ളം കോരി കൊടുത്തേ. അങ്ങനെ അയാളെ കൊണ്ട് വെള്ളം കോരിച്ച് സ്വാമി ഒഴിയാൻ നോക്കണ്ട, ഇത് മുഴുവൻ സ്വാമി തന്നെ കഴുകി തരണം. എന്ത്? എന്നെ കുളിപ്പിച്ച് തരണോന്ന്? അതിനെ വേറെ ആളെ നോക്കണം. അപ്പൊ സ്വാമി വേറെ ഇടം നോക്കിക്കോ താമസിക്കാൻ. എന്നെ കുളിപ്പിച്ച് തരാണ്ട് സ്വാമി ഇവിടെ താമസിക്കാന്ന് വിചാരിക്കണ്ട. സ്വാമി സ്വാമി, അവള് പറയുന്ന പോലെ ഒന്നും കൂടെ കേട്ടേക്ക്, ഇല്ലെങ്കി അവള് സമ്മതിക്കത്തില്ല. ഒന്നും വിചാരിക്കണ്ട സ്വാമി, ഒരു കഥയില്ലാത്ത പെണ്ണല്ലേ, കൊച്ചുകുട്ടിയായിട്ട് കരുതിയാ മതി. പറഞ്ഞത്ര കൊച്ചുകുട്ടി ഒന്നുമല്ല. ക്രിസ്ത്യാനിയാണല്ലേ. എന്തിനാ പിടിച്ച് കുസുമ തറക്കാനാ? ഒന്ന് പോത്തള്ളേ, മനുഷ്യന് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോ മാമോയിച്ച കണക്ക് ചോദിക്കണേ. പ്രാന്ത് പിടിച്ചെങ്കിൽ ആശുപത്രി പോയി കിടക്കണം. അത് ശരി, അപ്പൊ തള്ള ചെല്ലുന്ന കാര്യല്ല. മുണ്ടും ചട്ടെടുത്ത് ക്രിസ്ത്യാനിയുള്ള പേര് കളയാൻ വേണ്ടി നടക്കല്ലേ. ഒന്ന് പോടോ പോടോ, ഒന്ന് നിന്നെ ഞാൻ അലക്ക്. ഞാൻ എന്നാ ഇതും കൂടെ അലക്ക്. എന്നാ ഇല്ല ഒന്നേ തുടങ്ങിക്കാം. മാതിയമ്മേ, നമ്മളെ മോള് വിചാരിച്ച പോലും അല്ലല്ലോ. നമ്മുടെ മോളോ? അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും അല്ല. താനെന്തിനാ എന്റെ മോളെ പറ്റി ആവശ്യമില്ലാത്തൊക്കെ വിചാരിക്കുന്നേ? താനും കൂടെ വന്നേ. അല്ലെന്ന്, നമ്മളൊരു കണ്ണവിടെ വേണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ. എന്റെ മോക്കൊന്ന് സംഭവിക്കാതെ നോക്കാനേ അവക്കറിയാം. അവക്കറിയാന്ന് സ്വാമിക്ക്? സ്വാമിയുടെ കാര്യം പറഞ്ഞ താനാരാ? സ്വാമിയുടെ അളിയനോ? ഇടപാടോ അളിയനല്ലെങ്കിലും ഒന്ന് കാണാലോ. കാലി ഒന്ന് മാറ്റി സ്വാമി. സ്വാമി സ്വാമി, സ്വാമിക്കെന്താ എന്നോട് ഇത്ര വലിയ വെറുപ്പ്? ഞാൻ സ്വാമിയുടെ ജാതി ജാതി അല്ലാത്തുണ്ടോ? ഇയാള് ജാതി മത സൗഹാർദ്ദം ഒന്നും പറയണ്ട, മിണ്ടായിരുന്നു കുടിച്ചാ മതി. ഓ അയ്യേ, ഇതെന്തോന്ന് ജന്മമാ? എന്താ കാണിക്കുന്നേ? കുളിപ്പിക്കുന്നില്ലേ? കുളിപ്പിച്ചിട്ടെന്താ കാര്യം? ശരീരത്തിനല്ലല്ലോ, മനസ്സിനല്ലേ അഴുക്ക്. ചെന്തപ്പൂർ കർത്തൻ നാടകം കളിക്കാൻ എന്താ കാണണോ? എന്തേ എളുപ്പം കൊണ്ടോടോ. ഇരുപത്തഞ്ചേ 25 കേട്ടോ. ആ മതി, ഇനി നിർത്തിക്കോ. ദേ നിക്കണു ദേ നിക്കണു, ഇതെന്താ ഡബിൾ ആക്ട്? സ്വാമി, അപ്പൊ സ്വാമി ഇത്ര നേരം ആരെ കുളിപ്പിച്ചു? ഞാനോ?
നോക്കി പേടിപ്പിക്കണ്ട, ഈ ഉണ്ണിയോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. വെറുതെ ഇരുന്ന് എന്നെ എന്തിനാ പെണ്ണ് കാണാൻ വന്നത്? ആദ്യാദ്യമായിട്ട് എന്നെ കാണാൻ വന്ന ആളാ സ്വാമി. സ്വാമിയെ കൊണ്ട് എന്റെ കഴുത്തി താലി കെട്ടിക്കാതെ ഞാൻ അടങ്ങില്ല. നിന്നെ അടക്കണമെങ്കിൽ കഴുത്തി താലി അല്ല കെട്ടണത്, കയറാണ്. എന്തേ നാറ്റം? അയ്യേ, എന്താ നടക്കുന്നത്? ഇതാ, ഇത് നമുക്കുള്ള ശാപ്പാട്. എന്താ വേണ്ടേ? അതല്ല ഈ നാറ്റം. നാറ്റോ? എവിടെ? ഹായ്, ഇത് നാറ്റല്ല, നല്ല മണല്ലേ, ഉണക്കമീൻ പൊരിക്കുന്ന മണം. താഴെ എന്നാ? എടോ, ആ പെണ്ണ് മനഃപൂർവ്വം ചെയ്യുന്ന എന്നെ ഉപദ്രവിക്കാൻ താൻ പോയത് ചോദിച്ചേ? ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ എന്ന് ആണക്കേടല്ലേ സ്വാമി. എടോ, തന്നോടൊപ്പം ഞാൻ ചോദിക്കാനല്ല പറഞ്ഞത്. ഞാനേ ഒരു ബ്രാഹ്മണൻ അവിടെ താമസിക്കുന്ന, ഈ ജാതി മണമൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല. അതിന് മണത്തിനോട് പോയി പറയാൻ പറ്റൂ, മണമേ ഇവിടെ ഒരു ബ്രാഹ്മണൻ താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരരുത്, അങ്ങോട്ട് പോകുന്നു. സ്വാമി, സ്വാമിക്ക് ഈ മണം പിടിക്കില്ലെങ്കിലേ സ്വാമി ജനലും വാതിലൊക്കെ അടച്ചിട്ടിട്ട് ഇവിടെ ഇരിക്കി. അല്ലാതെ വെറുതെ എന്തിനാ അവരായിട്ട് വഴക്കുണ്ടാക്കണേ? വാ, നമുക്ക് ആഹാരം കഴിക്കാം. അമ്മ, ഞാൻ പറഞ്ഞില്ലേ സ്വാമിക്ക് ഈ പണി പറ്റില്ല എന്ന്? എന്തെന്ന് പറഞ്ഞിട്ടാ കമ്പനി നമ്മളെ ഇങ്ങോട്ട് അയച്ചത്? ഇവിടെയുള്ളവരുടെയൊക്കെ സ്നേഹം സമ്പാദിക്കാനായിട്ട്. എന്നിട്ടിപ്പോ ഒരു പെണ്ണ് സ്നേഹിക്കാൻ വന്നിട്ട് അത് സമ്പാദിക്കാൻ സ്വാമിക്ക് പറ്റുന്നുണ്ടോ? എന്താ സ്വാമിക്ക് വേണ്ടേ? അല്ല, ഉപദേശം വിളമ്പിയത് മതിന്ന് താലി തരത്ത് വെച്ചേ. ആ, ഇത് സ്വാമിയുടെ കറി, ഇത് എന്റെ കറി. അത് തനിക്കൊരു കറി, എനിക്കൊരു കറി. സ്വാമിക്ക് സാമ്പാറ്, പുളിശ്ശേരി, എലിശ്ശേരി, പപ്പടം, എനിക്ക് ചിക്കൻ കറി. എന്താ ചിക്കൻ കറി? ചിക്കൻ കറിയാ? ആ, എനിക്കണോ? എന്താ എനിക്കണോ? എന്തിരി തന്നോട് ആരാ പറഞ്ഞ കണ്ട ജന്തുക്കളെ കൊന്നതും വേവിച്ചതൊക്കെ വാങ്ങിച്ചോണ്ട് ഇതിനകത്ത് വരാൻ? സ്വാമി, ഇത് എനിക്ക് തിന്നാൻ വേണ്ടി വരും. ആരിപ്പോ ശവം തിന്ന് വിശപ്പടക്കണ്ട, കൊണ്ടുക്കളാടോ. എന്ത് കൊണ്ടുക്കളാൻ? എങ്ങനെ എന്തെന്നു പിടിച്ചു വലിക്കരുത് സ്വാമി. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞേക്കുളിമുറി. ഈ വീട്ടിലൊരു സ്ഥാനം കളയാൻ ഞാൻ പറഞ്ഞത്. എവിടേക്ക്? ഞാൻ ചോറ് കെട്ട് വരാന്ന്. പിടിച്ചു വലിക്കരുതെന്ന് എവിടേക്ക് വലിക്കില്ലെന്നെ സ്വാമി. ഞാൻ പറയണത് കേക്ക്, ഇത് ഞാൻ കൊതി കൊണ്ട് മേടിച്ചതാ, ഇന്നത്തോടെ ലാസ്റ്റ്, ഇനി ഞാൻ മേടിക്കില്ല. സ്വാമിയാണ് സത്യം. മതിയടോ, കുറെ നാളായില്ലേ പട്ടി തിന്നാൻ തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും മനുഷ്യന് തിന്നേണ്ട തിന്ന് ജീവിക്കേ. അതെ, ഇതൊരു ചിക്കൻ കറിയാണ്, ഇതൊന്നും ഞാൻ കഴിക്കില്ല, ഈ ആളും കഴിക്കില്ല. ഞാൻ കഴിക്കില്ല എന്നാ പറയണ? നിങ്ങൾ എടുത്തോ, വിടില്ല. പോയി ഉണ്ണി, ഉണ്ണി. എന്താമ്മേ പേ നോക്കിയേ, നിനക്ക് വേണ്ടി സ്വാമി മേടിച്ചോണ്ട് വന്നിരിക്കുന്ന എന്താന്ന്? ചിക്കൻ കറി. ഇയാളെ കോളനിക്കാരൊന്നും കൊല്ലേണ്ടി വരില്ല, സാമ്പാറിൽ വിഷം കളിക്ക് ഞാൻ തന്നെ കൊല്ലും. നോക്കിക്കോ ജോസഫ്. ഇയാൾക്ക് എന്താ ഭ്രാന്തി പിടിച്ച? ഞാൻ ദൈവം ആയിരുന്നു സ്വാമി. എന്താ മനുഷ്യൻ തിന്നതൊക്കെ പട്ടി തിന്നു, പട്ടി തിന്നതൊക്കെ മനുഷ്യൻ തിന്നു, സമാധാനമില്ല. തിന്നോ തിന്നോ, തൈരും സാമ്പാറും പപ്പടവും വിശപ്പ് കൂടുതലെങ്കിൽ സാമിനും കൂടി തിന്നട നായിട്ട പോലെ. ഇതാണ് പോട്ടെ. കിടന്ന് കുറയ്ക്കുന്നു. എടോ, ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ചാൽ ആരും മരിച്ചൊന്നും പോവില്ലടോ. തകർന്ന് ഉറങ്ങാമോ? ഉറങ്ങണോ ഉറങ്ങണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളൂ കേട്ടോ. എവിടെ പോയി? എന്താ? ഏ, ആ അതെ, ചോറിരിപ്പുണ്ടോ? കുറച്ച് ചോറെടുക്കാൻ. അയ്യോ ഇല്ലല്ലോ, ഇന്ന് നിങ്ങളുടെ ചിക്കൻ കറി കിട്ടിയത് കൊണ്ട് ചോറ് ഞങ്ങൾക്കും കൂടി തരുന്നില്ല. ആണോ? അപ്പൊ കഞ്ഞുവെള്ളം ഉണ്ടാവൂലോ, അതായാലും മതി. അതും ഇല്ലല്ലോ, പശുവിന്റെ പാത്രത്തിൽ ഒഴിച്ചു പോയി. ഓ, അതിപ്പോ പശു കുടിച്ചിട്ടുണ്ടാവോ? പിന്നെ ഒഴിക്കേണ്ട താമസം, അപ്പൊ തന്നെ അത് കുടിച്ചു കാണും. എന്താ? ഏയ് ഒന്നുമില്ല, ചോറ് മേടിച്ചോണ്ട് വന്നത് മുഴുവൻ ആ പട്ടി തിന്നു. അയ്യോ എന്തിനാ വെറുതെ സ്വാമിയെ പട്ടി എന്നൊക്കെ വിളിക്കണേ? അത് പട്ടിയല്ലല്ലോ, പശു അല്ലേ.
ഇത് ശരിക്കും പട്ടി. അയ്യോ, എന്നിട്ട്? എന്നിട്ട് എന്താ, കിടന്ന് തുറക്കം വരണ്ടേ? എന്റെ വയറ് കത്തിയാണ്. അതെ, അല്ലെങ്കിൽ കുട്ടിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ? എന്താ? ഒരു പാട്ട് പാടി തരാൻ പറ്റുമോ?